ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ആശാസ് ഫുഡ് മെനു. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു പ്രോൺ ബിരിയാണിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈലിലുള്ള ഒരു പ്രോൺ ബിരിയാണിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണിക്ക് വേണ്ടിയിട്ട് അര കിലോയോളം വരുന്ന പ്രോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ആദ്യം തന്നെ മാരിനേറ്റ് ചെയ്ത് മാറ്റിവെക്കണം. അതിനായിട്ട് ഞാനിവിടെ അര ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈർപ്പം ഒട്ടുമില്ലെങ്കിൽ ഒരു ടീസ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം അരമണിക്കൂറെങ്കിലും ഇത് മാരിനേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് വെച്ചിരിക്കണം. ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഫ്രീസറിൽ വെക്കാതിരുന്നാൽ മതി. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ഇനി ഞാൻ ഈ ഒരു കപ്പിൽ, ഇത് 250 ml മെഷറിംഗ് കപ്പാണ്, ഇതിൽ 3 കപ്പ് അരി എടുത്തിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം 20 മിനിറ്റോളം ഇതിനൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നു. അതിനുശേഷം അതിനെ വെള്ളമൊക്കെ മാറ്റി ഊറ്റിയെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് പ്രോൺ ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. 4-5 ടേബിൾ സ്പൂൺ ഓയിൽ മതിയാവും. ഓയിൽ ഇപ്പോൾ ഏതായാലും കുഴപ്പമില്ല, ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനിത് പ്രോണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് മീഡിയം ആയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി, നല്ല ഡീപ്പ് ഫ്രൈ ഒന്നും ആവേണ്ട. അപ്പോൾ അതിനെ ഒന്ന് ഒരു സൈഡ് ഇപ്പോൾ ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ട്, ഹാഫ് ഫ്രൈ ആയാൽ മതി. അപ്പോൾ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഏകദേശം ഒന്ന് കുക്കായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ഇനി ഇതേ സെയിം ഓയിലിൽ തന്നെ ഞാനിപ്പോൾ 3 സവോള സ്ലൈസ് ചെയ്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിനെ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇനി ഒരു 12 അല്ലിയോളം വെളുത്തുള്ളി, അതുപോലെ ഒരു 6-7 പച്ചമുളക്, ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഏകദേശം 1 ഇഞ്ചോളം നീളത്തിനെടുത്തിട്ടുണ്ട്. ഇത്രയും കൂടെ ഒരുമിച്ചെടുത്ത് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുകൂടെ ഇട്ടൊന്ന് ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതൊന്ന് പച്ചച്ചുളവൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ പ്രോണിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രേവിക്ക് കണക്കിനുള്ള മാത്രം ഇട്ട് കൊടുത്താൽ മതി, അത് നോക്കി വേണം ഇടാൻ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് 2 വലിയ സൈസിലുള്ള ടൊമാറ്റോ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടെ ഇട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഈ ടൊമാറ്റോ നമുക്കൊന്ന് അലിഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമുക്കൊരു 5 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ശരിക്കും ഇത് നമ്മുടെ ഒരു കൈപ്പിടി നിറയെ ഇട്ട് കൊടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ കയ്യിൽ കൂടുതലുണ്ടെങ്കിൽ ഇത് കൂടുതലായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പ്രോൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിനെ അടച്ച് വെച്ചിട്ട് 8-10 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ 8 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ ഒരു വട്ടം ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും നമ്മുടെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള പ്രോൺ മസാല റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി റൈസ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 4 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ 4 ടീസ്പൂൺ തന്നെ ഓയിലൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഓയിൽ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് 4 ബേ ലീഫ്, 5-6 ഏലയ്ക്ക, 1 വലിയ കഷ്ണം പട്ട, അതുപോലെ തന്നെ 1 സ്റ്റാർ, 4 ഗ്രാമ്പു, പിന്നെ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രം ഞാനിത് ഒരു ജാതി കൂടെ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ജാതി വേണമെന്നൊരു നിർബന്ധവുമില്ല. ഏതായാലും അതൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഞാനിത് റൈസ് ഇതിലേക്ക് തട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഈ റൈസിനെ നമ്മുടെ ഈ നെയ്യിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാടങ്ങ് മൂത്ത് പോകേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഈർപ്പമൊക്കെ ഒന്ന് വറ്റി ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടായി കഴിഞ്ഞാൽ അപ്പോൾ നമുക്കിനി ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 3 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അതേ കപ്പിൽ തന്നെ 4.5 കപ്പ് ചൂടുവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ 3 കപ്പ് ബസ്മതി റൈസിന് 4.5 കപ്പ് ചൂടുവെള്ളം, അത് അളവ് കറക്റ്റാണ് കേട്ടോ. അതെങ്കിൽ മാത്രമേ ബിരിയാണി കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അതുപോലെ ചൂടുവെള്ളം മസ്റ്റാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് എടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് കണക്കിനിട്ട് കൊടുക്കുക. അതുപോലെ ഈ ഒരു ഡ്രൈഡ് ലെമൺ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷനാണ്. ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു വാസനയായിരിക്കും ബിരിയാണിക്ക്. അപ്പോൾ ഏതായാലും നമ്മുടെ ബിരിയാണി ഇനി അടച്ച് വെച്ചിട്ട് 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ബിരിയാണി നന്നായിട്ട് പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ കുക്കായിട്ടുള്ള ഈ നമ്മുടെ ബിരിയാണി റൈസ് ഹാഫ് പോർഷൻ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം അടിയിൽ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ബിരിയാണി മസാല അല്ലെങ്കിൽ ഗരം മസാല ഇതിലേതെങ്കിലും ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഗരം മസാലയാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ പ്രോൺ മസാല ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക.
നമ്മുടെ ചെമീൻ മസാല ഫിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള റൈസിൻ്റെ പോർഷൻ കൂടെ ഇതിൽ മുകളിൽ തട്ടി കൊടുക്കാം. അപ്പോൾ എല്ലാം ഞാനിതിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മുകളിലും നമുക്ക് വീണ്ടും ഇതുപോലെ ഗരം മസാലയോ ബിരിയാണി മസാലയോ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. ടോപ്പിൽ ഇടാനായിട്ട് ഞാനൊരു ഒനിയൻ സ്ലൈസ് ചെയ്ത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കാഷ്യൂസും റൈസിൻസും ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടെ വിതറി കൊടുക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഒരു ടൊമാറ്റോ വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ ടോപ്പിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കട്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ ബിരിയാണി സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ദം ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അടച്ച് വെച്ചതിന് ശേഷം 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ ബെസ്റ്റ് കമൻറ്റ് നോക്കാം. താങ്ക് യു ചേച്ചി. അങ്ങനെ വളരെ സ്വാദിഷ്ടമായ നമ്മുടെ ഈസി പ്രോൺ ബിരിയാണി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ ബൈ.